ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇപ്പോൾ പരിചയപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിപ്പലിയാണ് കേട്ടോ. ഇതെല്ലാവരും കണ്ടിട്ടുള്ളൊരു കാര്യമാണോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ വീട്ടിലിവിടെ ഉള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ നിറച്ചും തിരിയിട്ട് നിൽക്കുകയാണ് അല്ലേ. ഇതിപ്പോൾ അത്യാവശ്യം വലിയൊരു മരം കേട്ടോ. ഒരു 3-4 വർഷമൊക്കെ പ്രായമായിട്ടുള്ളൊരു മരമാണ് കേട്ടോ. വലിയൊരു മരം. ഇത് മുരിങ്ങയിലാണ് കേട്ടോ ഇത് കയറ്റി വിട്ടിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഔഷധങ്ങളിലൊക്കെ ഔഷധക്കൂട്ടായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ് കേട്ടോ ഈ തിപ്പലി എന്ന് പറയുന്നത്. ഇത് ഉണങ്ങിയെടുത്ത് പൊടിപ്പിച്ച് എടുക്കാം. അതല്ലാതെ ഇത് ഉണങ്ങിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ, കഫക്കെട്ട് അങ്ങനെയുള്ള എല്ലാത്തിനും ഇത് വളരെ നല്ലൊരു മരുന്നാണ് കേട്ടോ. ഇങ്ങനെ പടന്ന് കയറിയിട്ട് ആ മുരിങ്ങ മരത്തിൻ്റെ നേരേക്കൊക്കെ കയറിപ്പോയിട്ടുണ്ട് ഇല്ലേ, അങ്ങ് മേലെ വരെ കയറിപ്പോയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുരുമുളകിൻ്റെയൊക്കെ വർഗ്ഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ ഇത് പടന്ന് കയറിപ്പോവും. അതിലും നന്നായിട്ട് ഇത് പടന്ന് കയറിപ്പോവും കേട്ടോ. കുരുമുളക് വള്ളിക്കെന്ന് പറയുമ്പോൾ ഇപ്പോൾ എത്ര നമ്മൾ കുരുമുളക് വള്ളി ഇട്ട് കൊടുത്താലും ഞങ്ങളുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട് പിടിച്ച് പോവുക ചെയ്യുന്നത്, പഴുത്ത് പോവുക. സാധാരണ വയനാട്ടിലേക്കെന്ന് പറഞ്ഞാൽ വയനാട്ടിൽ പുൽപ്പള്ളി എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ കുരുമുളകിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു കേട്ടോ. ഇപ്പോൾ പൊതുവേ ഇവിടെ കുരുമുളകൊക്കെ കുറവാണ്, പണ്ടത്തെ പോലെയൊന്നുമില്ല. അതിന് പകരമായിട്ട് ഇപ്പോൾ എല്ലാവരും തന്നെ മിക്ക വീടുകളിലും തന്നെ ഇതുണ്ട് കേട്ടോ, തിപ്പലി. മിക്കവരും തന്നെ പിടിപ്പിക്കുന്നുണ്ട് തിപ്പലി. നമ്മുടെ ഇപ്പോൾ ഇവിടെ 2-3 ചുവടുകളുണ്ട് കേട്ടോ തിപ്പലീൻ്റെ. അപ്പം ഇത് പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ തിപ്പലി പിടിച്ച് കിട്ടാനായിട്ട് കേട്ടോ. പക്ഷേ ഇപ്പം നമ്മളെന്താ കുരുമുളക് വള്ളികളൊക്കെ ഇടുക എന്ന് പറയുന്നത് ഇപ്പം ഈ ഒരു സമയത്താണ്. മഴ പതുക്കെ ചാറി ചാറി പെയ്തു തുടങ്ങുന്നൊരു സമയം. പിന്നെ തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുമല്ലോ, ആ ഒരു ടൈമാണല്ലോ ഇത്. പഴയ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ അതൊക്കെ എന്താണെന്നുള്ളത്. അപ്പം അതിന് തിരുവാതിര ഞാറ്റുവേല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തം പിന്നെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നൊരു ടൈമാണ് പഴയ കാലത്തൊക്കെ. പക്ഷേ ഇപ്പം അതൊന്നുമില്ല. ഇപ്പം തിരുവാതിര ഞാറ്റുവേലയും ഒന്നും അത്ര ഇതില്ല, കാലങ്ങളൊക്കെ മാറിപ്പോയില്ലേ. അതുകൊണ്ട് എന്നാലും ഈ ടൈമിൽ എല്ലാത്തരം വള്ളികൾ, കുരുമുളക് വള്ളികൾ അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ച് കിട്ടാത്തതായിട്ടുള്ള എല്ലാ പ്ലാന്റ്സൊക്കെ പിടിപ്പിച്ചെടുക്കുന്ന ഒരു ടൈമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈമിലാണ് കേട്ടോ. ഇതാണ് തിപ്പലി. ഇതിൻ്റെ കുറച്ച് വള്ളികൾ ഇപ്പോൾ പിടിപ്പിക്കാം എന്ന് ഓർക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ. ഇതിപ്പോൾ വേറൊരു പ്ലാന്റാണ് കേട്ടോ, അതിൻ്റെ തന്നെ വേറൊരു പ്ലാന്റാണ്. അത്രയും വലുതാവാത്തൊരു പ്ലാന്റാണിത്. പക്ഷേ ഇതിൽ കണ്ടില്ലേ, ഇത് കുറച്ചും കൂടെ നേരത്തെ ഉണ്ടായതാണ് കേട്ടോ. ഇതിനകത്ത് നിങ്ങൾ നോക്കുമ്പോൾ കാണാം ഇതൊക്കെ കുറച്ചും കൂടെ അതിനേക്കാളൊക്കെ കുറച്ചും കൂടെ വലുതായിരിക്കുന്നുണ്ടല്ലേ. ഇത് കണ്ടില്ലേ, ഇതേപോലെ ആകും. അതിന് ശേഷം ഇത് നന്നായിട്ട് പഴുത്ത് തുടങ്ങും കേട്ടോ. പഴുത്ത് തുടങ്ങുന്ന ഒരു ടൈമിലാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. ഇപ്പം ഇതിൽ പഴുത്ത് തുടങ്ങിയിട്ടില്ല, എന്നാലും അതിനേക്കാളൊക്കെ വലുതായി തുടങ്ങിയിട്ടുണ്ട് ഇതിലുള്ള കായ്കളൊക്കെ കേട്ടോ. ഇതിലൊക്കെ നിറച്ചും ഇപ്പം ഇവിടെയൊക്കെ നിറച്ചും തന്നെ കായ്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുന്നൊരു വള്ളിയാണ്. ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കായ്കൾ. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇതിപ്പോൾ ഏകദേശം പഴുക്കാറായിട്ടുണ്ട്, പറിച്ചെടുക്കാറായിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ കഴിഞ്ഞ് ഇതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. അതുപോലെ ഇതുമൊക്കെ നമുക്ക് പറിച്ചെടുക്കാറാവും കേട്ടോ. ഇത് പറിച്ചെടുക്കാറായിട്ടുണ്ട്. ഇത് ചെറിയൊരു തൈയാണ് കേട്ടോ. ഇതിങ്ങനെ നന്നായി പടന്ന് കയറുന്നൊരു ചെടിയാണ് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഇതിങ്ങനെ പടന്ന് കയറി പോയിരിക്കുന്ന കാണാം. പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും ഒന്ന് പിടിച്ച് കയറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വേരുകൾ പിടിച്ച് അതിലേക്ക് കയറിക്കോളൂ കേട്ടോ. നമുക്ക് ഇതിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു കൊന്നമരാണ്. അപ്പോൾ കൊന്ന, മുരിങ്ങ, തെങ്ങ്, കവുങ്ങ്, അങ്ങനെ പിടിച്ച് കയറാൻ പറ്റുന്ന എല്ലാത്തിലും ഇത് വേഗം തന്നെ കയറി കിട്ടും കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മുടെ ഈ മതിലിൻ്റെ സൈഡ് ഭാഗം, ഇപ്പം ഈ ചെടി നിൽക്കുന്നതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഇത് പിടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. വേണ്ടില്ലേ, അത് നിറച്ച് ഇതിലെല്ലാം ഇങ്ങനെ പിടിച്ച് കയറി പോകുന്നുണ്ട്. പടന്ന് കയറി പൊക്കോളൂ. ഇത് പെട്ടെന്ന് തന്നെ പിടിച്ച് കയറിപ്പോവാൻ എളുപ്പമാണിത് കേട്ടോ.
ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ കല്ലിലൂടെ എല്ലാം ഇത് പിടിച്ച് കയറുന്നതായിട്ട് കണ്ടില്ലേ. ഞാൻ ആ നേരത്തെ കാണിച്ച തൈൻ്റെ സൈഡ് ഭാഗത്ത് നിൽക്കുന്ന കല്ലിൽ കൂടി എല്ലാം ഇത് പിടിച്ച് കയറുന്നത്. അപ്പം നമുക്കിത് മതിലിനകത്ത് പിടിപ്പിക്കാനും നല്ലതാണ്, പെട്ടെന്ന് തന്നെ കയറി കിട്ടും. ഇതുപോലെ നമുക്കിപ്പോൾ നടാൻ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള തണ്ടാണ് കേട്ടോ. നമുക്ക് നട്ട് പിടിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലത് ഇതാണ്. ഇതേപോലെ ഇളം തണ്ടുകൾ അത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴേന്ന് പോകുന്ന വള്ളികളിൽ നിന്ന് പോകുന്ന തണ്ടും പിടിപ്പിച്ചെടുക്കാമെന്ന് പറയുന്നു. ഞങ്ങൾ അധികവും നടാറുള്ളത് ചെറിയ ഇളം തണ്ടുകൾ മുറിച്ചെടുത്തിട്ടാട്ടോ നട്ട് പിടിപ്പിക്കാറുള്ളത്. അതാണ് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നത്, അതാണ് ഞങ്ങളുടെ അനുഭവം കൊണ്ട്. അതല്ലാതെ നമുക്ക് വീടിൻ്റെ ചോട്ടിൽ കൂടിയൊക്കെ പടന്നു പോകുന്ന തണ്ടുകളും നടാമെന്ന് പറയുന്നു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ തന്നെ ഇതേപോലെ പടന്നു പോകുന്ന തണ്ടുകളാണ് കേട്ടോ. ഇതൊക്കെ തന്നെ അപ്പോൾ ഇതൊക്കെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതെല്ലാം ഇതിലേക്ക് ഇങ്ങനെ പടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അടത്തി ഇങ്ങനെ ഇതിൻ്റെ ഈ തണ്ടുകൾ നമുക്കിങ്ങനെ ഇങ്ങനെ അടത്തി ഇങ്ങനെ എടുത്ത് വെച്ചും ഇത് ഇതേപടി തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ടൈം ആയതുകൊണ്ട് നമുക്ക് ഇതേപടി തന്നെ നമുക്ക് മരത്തിൻ്റെ ചുവട്ടിലോട്ട് നട്ടു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ നമ്മൾ കുരുമുളക് വള്ളിയൊക്കെ നടുന്നവർക്ക് അറിയാമായിരിക്കും, അതേപോലെ വേണമെങ്കിലും നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ ഇത് കുറച്ചെണ്ണം എടുത്തിട്ട് കൂടുതലാണ് നട്ടു പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ തൈ നടാനുള്ള തണ്ടുകൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇളം തണ്ടുകളാണ് നടുന്നത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുക്കണം. ഇത് മേലോട്ട് പോയേക്കുന്നുണ്ടല്ലോ, ഇത് അവിടെ കായുള്ളത് വേണ്ടല്ലോ. ഇതേപോലെയുള്ള ഇളം തണ്ടുകൾ മുറിച്ചെടുക്കുന്ന ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുകളിലോട്ട് കയറി പോകുന്ന തണ്ടുകൾ മുറിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇത് കുറച്ചെണ്ണം മുറിച്ചെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് പിന്നെ കാണിച്ചു തരാതെ. പിന്നെ ഈ തിപ്പലീൻ്റെ നമ്മളിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ മുകളിലോട്ട് കയറി പോകുന്ന തണ്ടുകളാണ് നമ്മളെടുത്ത് നടുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ മുറിച്ചെടുത്തതൊക്കെ അങ്ങനെയുള്ള തണ്ടുകളാട്ടോ. മേലോട്ട് കയറി പോകുന്ന നമ്മൾ മരത്തേലേക്ക് കയറ്റി വിടാൻ പാകത്തിനുള്ള തണ്ടുകളാണ് നമ്മൾ മുറിച്ചെടുത്തത്. ഇത് കൂടാണ്ട് തന്നെ നമുക്ക് നമ്മുടെ കുരുമുളകൊക്കെ കുറ്റിക്കുരുമുളക് പിടിപ്പിക്കത്തില്ലേ, അതേപോലെ ഇത് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ ചെറിയ ചട്ടികളിലൊക്കെ. അതിനുവേണ്ടി നമ്മൾ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ തണ്ടേന്ന് വരുന്ന സൈഡിലോട്ട് വരുന്ന കണ്ണികളുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മേലോട്ട് പടന്ന് കയറിപ്പോകുന്ന ആ പ്രധാന വള്ളികളാണ് ഇതൊക്കെ. അതിൽ നിന്ന് സൈഡിലോട്ട് വരുന്നതുണ്ടോ, ഇതേപോലെ സൈഡിലോട്ട് വരുന്നതിൽ നിന്ന് നമ്മൾ മുറിച്ചെടുത്തിട്ടാണ് നമുക്ക് കണ്ണി പിടിപ്പിക്കാൻ, അല്ല പിന്നെ കുറ്റിക്കുരുമുളകായിട്ട് കുറ്റിത്തിപ്പലിയായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്നത് അതാണ് കേട്ടോ. അപ്പോൾ കുരുമുളകൊക്കെ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും അതെങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത്. ഇത് അതേപോലെ തന്നെ നമുക്ക് കുരുമുളകിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ടതായതുകൊണ്ട് ഇത് കുറ്റിയായിട്ട് നമുക്ക് ചട്ടിയിലും വളർത്താം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതാണ് മുറിച്ചെടുക്കേണ്ടത്. ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞ സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ പടത്തി കയറ്റി വിടാൻ ബുദ്ധിമുട്ടുള്ളവർ കാണുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതേ രീതിയിലും നമുക്കിത് വളർത്തിയെടുക്കാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ തന്നെ ഒരു കുഞ്ഞു ചട്ടിയിൽ വെച്ച് കൊടുത്താൽ മതിയല്ലോ, നമുക്ക് ആവശ്യത്തിനുള്ള തിപ്പലി കിട്ടുമല്ലോ. ഇത് പെട്ടെന്ന് തന്നെ പിന്നെ ഉണ്ടാകും കേട്ടോ. നമ്മളിത് നട്ട് കഴിഞ്ഞിട്ട് ഒരു 6 മാസം ആകുമ്പോഴേക്കും തന്നെ ഇത് തിരിയിടാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് ഇത് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 മാസം അല്ലേ, 2-2.5 മാസത്തിനുള്ളിൽ തന്നെ നമുക്കിത് പറിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വിളവെടുക്കാൻ പറ്റും, പഴുത്ത് കിട്ടും. ഇത് പെട്ടെന്ന് തന്നെ മൂത്ത് പഴുത്ത് കിട്ടും. അപ്പോൾ കൂടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും തിപ്പലിയും കൂടെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് ഇതിൽ നട്ടു കൊടുക്കാനായിട്ട്. മൊത്തം ഇല കളയാനല്ല, ഇതേപോലെ കുറച്ച് ഇലകൾ കളയണം. ആ മൂത്ത ഇലകളൊക്കെ നിൽക്കുന്നത് കളയണം. അതിന് ശേഷം നമുക്കിതിലേക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ഈ കൂടെ നിറച്ചതിൽ നമ്മൾ ഇതേപോലൊരു കമ്പും കൊണ്ട് ഓരോ ഹോൾ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ നടാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ വേരുകളൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതിലേക്ക് നമ്മൾ പതുക്കെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അമർത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ എല്ലാം നട്ടു കൊടുത്താൽ മതി. എല്ലാം നട്ടു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ പിടിച്ച് കിട്ടിപ്പോൾ നമ്മൾ സൈഡിലോട്ട് നടാനുള്ള കുറ്റിത്തിപ്പലി ഉണ്ടാക്കാനായിട്ട് ഇതേപോലെ തന്നെ നട്ടു കൊടുത്താൽ മതി കേട്ടോ. അതും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് ഒന്നിച്ചങ്ങ് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്ക് നട്ടു കൊടുത്തിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം. അപ്പം നമ്മൾ തിപ്പലി എല്ലാം കുത്തി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിവിടെ കൊണ്ടുവന്നിട്ട് എല്ലാം ഒന്ന് അടുക്കി വെച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മളിവിടെ തൈകളൊക്കെ പിടിപ്പിക്കാൻ വേണ്ടി വെക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. തളർത്ത് കിട്ടാനും പിടിച്ച് വേര് പിടിപ്പിക്കാനൊക്കെ വെക്കുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് എല്ലാം അടുക്കി വെച്ചത് കുറച്ച് ഷെയ്ഡിലാട്ടോ വെച്ചിരിക്കുന്നത്. ഒന്ന് വേര് പിടിക്കുന്നവരെ ഇവിടെ വെച്ചതിന് ശേഷം എടുത്തിട്ട് നമുക്ക് പുറത്തോട്ട് എടുത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ നല്ല മഴയുള്ളപ്പോൾ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോകുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വേര് പിടിച്ചതിന് ശേഷം മതി നമ്മൾ പുറത്തോട്ടൊക്കെ എടുത്ത് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് നമുക്ക് നനച്ചും കൂടെ കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കണം കേട്ടോ. എല്ലാം നമ്മൾ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇതിനെല്ലാം നന്നായിട്ട് വേര് പിടിച്ച് തരട്ടെ. ഇതിപ്പോൾ നമ്മൾ ഉണക്കിയെടുത്ത് വെച്ചിരിക്കുന്ന തിപ്പലിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉണക്കിയെടുത്ത് വെച്ച തിപ്പലിയാണിത് മൊത്തം. ഇതല്ലാതെ ഒരു കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഒരു 4 കിലോൻ്റെയൊക്കെ എടുത്ത് തിപ്പലി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണക്കി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. വേണ്ടില്ലേ, കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ നമുക്ക് കിലോയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 650-700 രൂപ വരെ കിലോയ്ക്ക് ഉണ്ട് കേട്ടോ തിപ്പലിക്ക്. 1 കിലോ തിപ്പലിക്ക് നമ്മുടെ കുരുമുളകിനേക്കാളും വിലയാണ്. കുരുമുളകിന് എന്ന് പറഞ്ഞാൽ 350 ഒക്കെ രൂപയാണ് തോന്നുന്നു കുരുമുളകിനുള്ളത്. തിപ്പലിക്ക് അതിലും നല്ല വിലയുണ്ട് കേട്ടോ. ഇത് സാധാരണ ഉപയോഗിക്കുന്ന നമ്മുടെ അടുത്ത് നിന്നൊക്കെ മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ ആയുർവേദ ഷോപ്പുകാർ മേടിക്കും. കാരണം അവർക്ക് ആയുർവേദ മരുന്നിൻ്റെ കൂട്ടുകളിലൊക്കെ തന്നെ മരുന്നായിട്ട് അവർ ഉപയോഗിക്കുന്നതാണ്. ഓരോ കൂട്ടായിട്ട് ഇത് ഉപയോഗിക്കുന്നതാണ് തിപ്പലി. പിന്നെ അതല്ലാതെ വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഈ ജാതിക്ക, പിന്നെ ഗ്രാമ്പൂ അങ്ങനെയൊക്കെ എടുക്കുന്ന കടകളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതെടുക്കും കേട്ടോ. ആവശ്യക്കാരുണ്ട്, നമ്മളോട് ചോദിച്ചു വരാറുണ്ട് കേട്ടോ. തിപ്പലി കൊടുക്കാനുണ്ടോയെന്ന് ചോദിച്ച് വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഉണങ്ങിയ തിപ്പലി എന്ന് പറഞ്ഞാൽ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചുമ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ തിപ്പലി എടുത്തിട്ട് ഇതിൻ്റെ ഒരു കുഞ്ഞു പീസ്, നല്ല എരിവുണ്ട്. നല്ല എരിവെന്ന് പറഞ്ഞാൽ ചെറിയൊരു കുത്തൽ പോലെ കേട്ടോ ഇതുണ്ട്. ഇതിൻ്റെ നമ്മൾ വായിലിട്ട് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ലതാണ്. നമ്മുടെ കഫമൊക്കെ ഇളകി പോകാനായിട്ട് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഒരു കുഞ്ഞു പീസ് എടുത്തിട്ട് കുറച്ച് മതി കേട്ടോ. എന്താ പറയുക, ഇത്രയൊന്നും വേണ്ട. ഇതിൻ്റെയും തന്നെ പകുതി മതി കേട്ടോ. ഇതിൻ്റെയും തന്നെ പകുതി എടുത്തിട്ട് നമുക്ക്
വായിലിട്ടിട്ട് പിന്നെ നന്നായിട്ട് കടിച്ച് ചവച്ച് അതിൻ്റെ ആ നീര് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചുമ നമുക്ക് നിൽക്കും കേട്ടോ. കുത്തി കുത്തിയുള്ളൊരു ചുമയില്ലേ, അതിന് ഏറ്റവും നല്ലൊരു മരുന്നാണ് ഈ തിപ്പലി എന്ന് പറയുന്നത്. ഇത് കൂടാണ്ട് ഇത് പിന്നെ കൽക്കണ്ടം, പിന്നെ ചുക്ക്, അങ്ങനെ ഈ തിപ്പലി, കുഴിച്ച് 2-3 മണി കുരുമുളക്, അതെല്ലാം കൂടി പൊടിച്ചെടുത്തിട്ട് അത് വെച്ചിട്ട് തേനും കൂട്ടിയൊക്കെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. ചെറിയ മക്കൾക്കും കൊടുക്കുക, തീരെ കുഞ്ഞുങ്ങൾക്കല്ല, അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ ആ പൊടി എടുത്തിട്ട് കുറച്ചൊന്ന് ചെറുതായിട്ട് തേനിൽ ചാലിച്ചേച്ചും അത് പതുക്കെ അവരുടെ നാവിലൊന്ന് തൊട്ട് കൊടുക്കുക കേട്ടോ. എരിവുള്ളത് കൊണ്ട് കുറച്ച് പതുക്കെ ഒന്ന് തൊടിയിക്കാനേ പാടുള്ളൂ, തേനും കൂടെ ചേർത്തിട്ട് കേട്ടോ. അപ്പം നമ്മുടെ തിപ്പലിയൊക്കെ നമ്മൾ വേര് പിടിപ്പിക്കാൻ വേണ്ടി എടുത്ത് വെച്ചു കേട്ടോ. ഇനി അവിടെ ഇരുന്ന് നന്നായിട്ട് വേര് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് നട്ടു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് തിപ്പലിയൊക്കെ പഴുത്തതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പറിച്ചെടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ പറിക്കാറായതാണ്. അതൊക്കെ ഒന്ന് പറിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. കുറച്ചെണ്ണേ ഉള്ളൂ ഇതിനകത്ത് പറിച്ചെടുക്കാനായിട്ട്. ആദ്യമൊക്കെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള കുറച്ചെണ്ണമൊക്കെ നമുക്ക് പഴുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ഒരു പ്ലാന്റെങ്കിലും നിങ്ങൾ വീട്ടിലൊന്ന് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ വീട്ടിൽ. ചുമ, കഫക്കെട്ട് അതൊക്കെ വരുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു കുഞ്ഞു പീസ് എടുത്തിട്ട് നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ചുമേനൊക്കെ നമുക്ക് ഒത്തിരി റിലീഫ് കിട്ടുന്നൊരു കാര്യമാണ് കേട്ടോ. കുഞ്ഞു മക്കൾക്ക് കൊടുക്കാം, പക്ഷേ അത് കുറച്ച് എരിവുള്ളത് കൊണ്ട് അവർക്കത് കഴിച്ചിറക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും കേട്ടോ. തീരെ കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കുകയും ചെയ്യരുത്, കാരണം അവർക്കത് ഭയങ്കര എരിവായിട്ട് തോന്നും. പിന്നെ ഇതേപോലെ പിന്നെ ഈ ഉണങ്ങിയ കായ്കൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഈ വീഡിയോൻ്റെ താഴെ അവർക്ക് പിന്നെ കൊറിയറായിട്ട് അയച്ചു തരാം കേട്ടോ. കാരണം ഇത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബാഗിലൊരു 2 കിടന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്താ പറയുക, ചുമയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്കതൊന്ന് എടുത്തൊരു കുഞ്ഞ് പീസ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് ഒത്തിരി ആശ്വാസമായിരിക്കും, കുത്തിയുള്ള ചുമയൊക്കെ കേട്ടോ. ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ എന്തായാലും എൻ്റെ ബാഗിലൊരു 2 എന്തായാലും കിടക്കും കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആയി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങളുടെ കമൻറ്റുകൾ എന്താണെന്നുണ്ടെങ്കിലും അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണല്ലോ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതും എന്താണ് അതിൽ തിരുത്തലുകൾ ഞാൻ വരുത്തേണ്ടതെന്നുള്ളതുമൊക്കെ എനിക്ക് മനസ്സിലാകത്തുള്ളൂ കമൻറ്റ് ചെയ്യുമ്പോഴാണല്ലോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ.